അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നൊരു പിസ്സയാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. നമുക്കിന്നൊരു ചിക്കൻ പിസ്സ ഉണ്ടാക്കാം. അതിന് വേണ്ടി ഞാൻ ഒരു കപ്പ് മാവ് എടുത്തിട്ടുണ്ട്. മൈദ മാവാണ്. കുറച്ച് ബേക്കിംഗ് പൗഡർ, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചാണ് ഞാനിത് കുഴയ്ക്കുന്നത്. ഒരു സ്പൂൺ ഓയിലൂടെ ഒഴിച്ച് കൊടുക്കണം. നന്നായിട്ട് ഞാൻ കുഴച്ചിട്ട് വരാം. ഇത് നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. നമുക്കൊരു പാത്രം വെച്ച് മൂടി വയ്ക്കാം. 2 മണിക്കൂർ കുറച്ച് ഓയിലൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു 2 മണിക്കൂർ കഴിഞ്ഞ ശേഷം നമുക്കിത് പിസ്സ ഉണ്ടാക്കാം. പിസ്സയ്ക്ക് വേണ്ടി ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഓവനിലാണ് വയ്ക്കുന്നത്. കുറച്ച് ഒലിവ് ഓയിൽ നമുക്ക് ഇതിൽ ഒഴിച്ച് കൊടുക്കാം. രണ്ട് മണിക്കൂറായി മാവ് നന്നായിട്ട് കുഴഞ്ഞിട്ടുണ്ട്. ഞാൻ ഈസ്റ്റൊന്നും ചേർത്തിട്ടില്ല. ബേക്കിംഗ് പൗഡർ മാത്രമാണ് ചേർത്തിട്ടുള്ളത്. നമുക്ക് ഇതിലോട്ട് വെച്ചു കൊടുക്കാം. പിന്നെ സൈഡൊക്കെ നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് കാത്തു കൊടുക്കണം. അത് ചുറ്റും വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു സ്പോക്ക് കൊണ്ട് ഒന്ന് വേവുമ്പോഴത്തേക്ക് ബബിൾസ് ഒന്നും ഉണ്ടാകാതിരിക്കാനാണ്. മൊത്തവും നമ്മളിങ്ങനെ ഒന്ന് ആക്കി കൊടുക്കണം. നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഇതുണ്ടാക്കുകയാണ്. അതിനുശേഷം നമുക്ക് കുറച്ച് കച്ചപ്പ് ഒഴിച്ച് കൊടുക്കാം. ഇത് മസാല ചീസാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമുക്കിതിന് ചീസാണ് മെയിനായിട്ട് ആവശ്യമുള്ളത്. പിന്നെ വേണ്ടത് കുറച്ച് ഞാൻ സവാള എടുത്തിട്ടുണ്ട്. കുറച്ച് ടൊമാറ്റോ, പിന്നെ കുറച്ച് ക്യാപ്സിക്കം കിട്ടിയില്ല, അതുകൊണ്ട് ഞാനിത് ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്. ഇത് വലിയ പച്ചമുളകാണ്. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും ഇടാം. പിന്നെ ഞാൻ മെയിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ചിക്കനാണ്. ചിക്കൻ ഞാൻ വേവിച്ച് ഉപ്പിട്ട് വേവിച്ചതാണ്. കുറച്ച് ഓർഗാനിക് ചുറ്റി കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടിയുടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ വീണ്ടും ബാക്കി ചീസ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് കുറച്ച് ഒലിവ് ഓയിലൂടെ അതിൻ്റെ സൈഡിലോട്ട് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിത് ഓവനിലോട്ട് വെക്കുകയാണ്.
ഒരു 15-20 മിനിറ്റ് നമുക്കിതൊന്ന് ആക്കിയെടുക്കാം. നമ്മുടെ പിസ്സ റെഡി ആയിട്ടുണ്ട്. ഓവനിൽ നിന്നൊന്ന് എടുക്കുകയാണ്. ഞാൻ ഇന്നിവിടെ ഒരു പിസ്സയാണ് തയ്യാറാക്കിയിട്ടുള്ളത്.